സോ നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ഇക്വിറ്റി ഷെയർ ആണ് സ്വെറ്റ് ഇക്വിറ്റി, വിയർപ്പോഹരി എന്ന് പറയും. അപ്പം ഇത് കമ്പനീസ് ആക്ട് 1956 79A എന്നുള്ളൊരു സെഷൻ പ്രകാരമാണ് സ്വെറ്റ് ഇക്വിറ്റി ഇഷ്യൂ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇതെന്താ പറയണേ വെച്ചാൽ, കമ്പനീസിൻ്റെ എംപ്ലോയീസിന് ഫേവറബിൾ ടേംസിൽ ഈ ഇക്വിറ്റി ഷെയർസ് കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇൻ റെക്കഗ്നിഷൻ ടു ദെയർ കോൺട്രിബ്യൂഷൻ. കമ്പനിയിൽ അവർ നടത്തിയ കോൺട്രിബ്യൂഷന് ഒരു അംഗീകാരം എന്നുള്ളത് അവർക്ക് വിയർപ്പോഹരികൾ അല്ലെങ്കിൽ സ്വെറ്റ് ഇക്വിറ്റീസ് കൊടുക്കുന്നതിനെയാണ് കൊടുക്കുക. അപ്പോൾ സ്വെറ്റ് ഇക്വിറ്റി ഒരു എംപ്ലോയീസിന് ഓപ്ഷൻ കൊടുക്കുകയാണ് ഷെയർസ് വാങ്ങിക്കാൻ. അപ്പോൾ അവർക്ക് അത് അവർക്കൊരു മോട്ടിവേഷനാണ്. കാരണം അവർക്കറിയാം ഇക്വിറ്റി ഷെയർസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഓണേഴ്സും കൂടിയാണ്. ഒരു ഇരുപത് ഷെയർ കിട്ടുകയാണെങ്കിൽ 20 ഷെയറിൻ്റെ ഓണർഷിപ്പ് ഉണ്ട് എനിക്ക്. അപ്പോൾ കമ്പനി ലാഭം ഉണ്ടാക്കിയാൽ എനിക്ക് ആ 20 ഓഹരിയുടെ ലാഭം എനിക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ എന്താ പറയുക, ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരെ പോലെ ഫീൽ ചെയ്യില്ല. യു ഫീൽ ദാറ്റ് യു ആർ ഓൾസോ ഓണേഴ്സ്. അപ്പം അതാണ് ശരിക്ക് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല എംപ്ലോയീസിനെ കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് നമുക്ക്. പിന്നെ ശരിക്ക് ഇഷ്ടം പോലെ തോന്നിയ പോലെയല്ല 79A ഓഫ് കമ്പനീസ് ആക്ട് ഇഷ്യൂ ഓഫ് സ്വെറ്റ് ഇക്വിറ്റി ഷെയർസിൻ്റെ കണ്ടീഷൻസ് എന്താന്ന് പറയുന്നുണ്ട്. എ കമ്പനി മേ ഇഷ്യൂ ഷെയർസ് ഓഫ് എ ക്ലാസ് ഓഫ് ഷെയർസ് ഓൾറെഡി ഇഷ്യൂഡ് ആഫ്റ്റർ പാസിംഗ് എ സ്പെഷ്യൽ റെസൊല്യൂഷൻ ഇൻ ദ ജനറൽ മീറ്റിംഗ്. ജനറൽ ബോഡി മീറ്റിംഗ് കൂടി സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കി എത്ര നമ്പർ ഓഫ് ഷെയർസ് ഉണ്ട്, അതിൻ്റെ കറൻറ്റ് മാർക്കറ്റ് പ്രൈസ് എന്താണ്, എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ കൊടുക്കണോ, കൊടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ് ഏത് വിഭാഗം എംപ്ലോയീസിനാണ്, അല്ലെങ്കിൽ ഏത് ക്ലാസ് ഓഫ് ഡയറക്ടേഴ്സിനാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ സ്വെറ്റ് ഇക്വിറ്റി ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. വൺസ് ഓൺ എ ഫൈൻ മോർണിംഗ് നമുക്ക് തോന്നുകയാണ് എന്നാൽ കുറച്ച് കൊടുക്കാം, നല്ല പോലെ പണിയെടുക്കണ്ടല്ലോ എംപ്ലോയീസും ഡയറക്ടേഴ്സും ഒക്കെ എന്ന്, അങ്ങനെ നമുക്ക് പറ്റില്ല. ഇറ്റ് ഈസ് നെസസറി ദാറ്റ് നോട്ട് ലെസ് ദാൻ 1 ഇയർ ഹാസ് elapsed since the date on which company was entitled to commence business. ബിസിനസ് തുടങ്ങി ഒരു കൊല്ലം കഴിഞ്ഞെന്ന് ഉറപ്പാക്കിയ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സ്വെറ്റ് ഇക്വിറ്റി ചെയ്യാൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ലിസ്റ്റ് ചെയ്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് സെക്കൻഡറി മാർക്കറ്റിൽ സജീവമായി നിൽക്കുന്ന കമ്പനീസിന് റെഗുലേഷൻ ഉണ്ട്. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ പറയുന്ന റെഗുലേഷൻ്റെ ബേസിസിൽ മാത്രമേ സ്വെറ്റ് ഇക്വിറ്റീസ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് പ്രൈസ് ഓഫ് ദ സ്വെറ്റ് ഇക്വിറ്റി അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. പ്രൈസ് ഓഫ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് അത് അവർക്ക് ഇഷ്ടമുള്ളൊരു റേറ്റിൽ ഡിസ്കൗണ്ട് ചെയ്തൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. ഒരു ആവറേജ് ഓഫ് വീക്ക്ലി ഹൈ ആൻഡ് ക്ലോസിംഗ് പ്രൈസ് അതിനെക്കാട്ടിലും ഒരു ലാസ്റ്റ് 6 മന്ത്സിലുള്ള ഒരു ആ ഒരു ഷെയറിൻ്റെ വീക്ക്ലി ഹൈ ആൻഡ് ലോ ക്ലോസിംഗ് പ്രൈസിൻ്റെ ആവറേജിൽ നിന്നും കുറഞ്ഞ പ്രൈസിന് കൊടുക്കാൻ പാടില്ല വിയർപ്പോഹരികൾ ലിസ്റ്റഡ് ഷെയർസിനാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് മാത്രമേ സ്വെറ്റ് ഇക്വിറ്റി ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും വിയർപ്പോഹരി എന്ന് പറയും. എംപ്ലോയീസിനും അതുപോലെ ഒരു വിഭാഗം ഡിറക്ടേഴ്സിനെയൊക്കെ അവരുടെ കോൺട്രിബ്യൂഷന് റെക്കഗ്നൈസ് ചെയ്യാനാണ് സ്വെറ്റ് ഇക്വിറ്റി സാധാരണ കൊടുക്കാറ്. പക്ഷെ കൊടുക്കാൻ അതിൻ്റേതായിട്ടുള്ള ഫോർമാലിറ്റീസ് ഉണ്ട്. ഒരു ബിസിനസ് തുടങ്ങി ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവണം. ജനറൽ ബോഡി മീറ്റിങ്ങിൽ സ്പെഷ്യൽ റെസൊല്യൂഷൻ വെച്ച് പാസ്സാക്കി കറക്റ്റ് എത്ര മാർക്കറ്റ് പ്രൈസ് ഉണ്ട്, എത്ര നമ്പേഴ്സാണ് കൊടുക്കണേ, ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കണേ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കണം. പിന്നെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പാണെങ്കിൽ സെബി പറയുന്ന രീതിയിലുള്ള പ്രൈസ് കൺസിഡറേഷനെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ഇക്വിറ്റി റേസ് ചെയ്യുക. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ഇക്വിറ്റി ഷെയർസ് പറയുന്നത് റൈറ്റ് ഷെയർസ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇക്വിറ്റി ഷെയർസ് പഠിച്ചപ്പോൾ ഒരു പ്രിയംറ്റീവ് റൈറ്റ്സിനെ കുറിച്ച് പഠിച്ചു. പുതിയതായിട്ട് ഒരു അഡീഷണൽ ക്യാപിറ്റൽ ഒരു കമ്പനിക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് ആദ്യം ഈ ഷെയർസ് വേണോ, ആദ്യം ഈ ഷെയർസ്
വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ അവർക്ക് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ വേറെ ആർക്കെങ്കിലും ഇത് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇങ്ങനെ കൊടുക്കുന്ന ഷെയർസിനെയാണ് നമ്മൾ റൈറ്റ് ഷെയർസ് എന്ന് പറയാം. അപ്പൊ വെൻ കമ്പനി ഇഷ്യൂസ് അല്ലെ വെൻ കമ്പനി അഡീഷണൽ ക്യാപിറ്റൽ ഇറ്റ് ക്യാൻ ഇറ്റ് ഷുഡ് ഫസ്റ്റ് ഓഫർ this shares to the existing shareholders on a prorata basis oru nischitha proportion ilana kodukkanathu oru company thodangi alle company incorporation kaiyne rendu kollam kaiynadhine shesham allengil share first allotment of share kaiyne oru kollam kaiynadhine shesham maatrame namukku right shares issue cheyanayittu pattullu. Appo the company idine engenaanu vacha നിലവിലുള്ള ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് ആദ്യം നോട്ടീസ് കൊടുക്കണം, നിങ്ങൾക്കൊരു ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര ഷെയർസ് വാങ്ങിക്കാൻ പറ്റും എന്നൊരു ധാരണ കൊടുക്കണം. അവർക്കൊരു 15 ദിവസം മുമ്പായിട്ട് ഈ വിവരങ്ങൾ അവരെ അറിയിച്ചിരിക്കണം. ദ ഡയറക്ടേഴ്സ് എന്താ പറയുക ആ ഷെയർ ഹോൾഡേഴ്സിന് ഈ വക വിധ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു ഒരു നോട്ടീസ് പോലെ എഴുതി എല്ലാ ഷെയർ ഹോൾഡേഴ്സിനെയും അറിയിക്കണം. ഇതിൽ പുറമെ ഒരു കാര്യം കൂടി നോട്ടീസിൽ പറയണം, അവർക്ക് വേണ്ട എങ്കിൽ ദേ ഹാവ് ദ റൈറ്റ് ടു റിനൗൺസ് ദ ഓഫർ ഇൻ ഹോൾ ഓർ പാർട്ട് ഇൻ ഫേവർ ഓഫ് സം അതർ. വേണ്ട, പക്ഷെ എൻ്റെ ഈ അവകാശം ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ മുഴുവനായിട്ടോ അല്ലെങ്കിൽ പാർട്ടായിട്ടോ ഒരു 20 ഷെയറുണ്ട്, ഓക്കെ 10 ഷെയർ ഞാൻ മേടിക്കാൻ റെഡിയാണ്, ബാക്കി അതർ പേഴ്സണ് റിനൗൺസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു റൈറ്റും കൂടി ഇതിനോട് ചേർന്നുണ്ട്. റിനൗൺസിയേഷൻ ഓഫ് റൈറ്റ്സ് എന്നാണ് അതിന് പറയുക. അപ്പൊ നമ്മൾക്ക് വേണ്ട, നമ്മൾ മുഴുവനായിട്ട് ഉപയോഗിക്കണില്ല, ചിലപ്പോൾ പാർഷ്യലി ആയിരിക്കും, ചിലപ്പോൾ മുഴുവനായിട്ടേ നമുക്ക് വേണ്ട, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, റൈറ്റ് ടു റിനൗൺസ് ഉണ്ട്. അപ്പൊ ഈ റൈറ്റും കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നോട്ടീസ് 15 ദിവസം മുമ്പ് തന്നെ നിലവിലുള്ള ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ കൊടുത്തിട്ട് ഈ ഷെയർ ഹോൾഡർ വേണം, അവർക്ക് വേണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ഇൻഫോം ചെയ്യണം, ഓക്കെ വി ആർ വില്ലിംഗ് ടു ബൈ. ഇൻഫോം ചെയ്തില്ല എങ്കിൽ അവരത് ഡിക്ലൈൻ ചെയ്തു ഓഫർ എന്ന് നമുക്ക് വിചാരിക്കാം. അത് ഡയറക്ടേഴ്സിന് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഷെയർസ് ഡിസ്പോസ് ചെയ്യാം. ഇപ്പം റൈറ്റ് ഷെയർസ് പ്രിവെംറ്റീവ് റൈറ്റ് ഉള്ള ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനൊക്കെ പ്രിവെംറ്റീവ് റൈറ്റ് ഉണ്ട്. സോ അങ്ങനെ കിട്ടുന്ന ഷെയർസിനെയാണ് റൈറ്റ് ഷെയർസ് എന്ന് പറയാം. ദറ്റ് പ്രോസസ്സിനെ നമ്മൾ റൈറ്റ് ഇഷ്യൂ ഓഫ് ഷെയർസ് എന്ന് പറയും. സോ ഇത് കമ്പനി ഒരു 15 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനൊക്കെ, എത്ര ഷെയർസ് അവർക്ക് വാങ്ങിക്കാൻ പറ്റും, പിന്നെ റിനൗൺസ് ചെയ്യാനുള്ള ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ മറ്റൊരാൾക്ക് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ മാറ്റി കൊടുക്കാനുള്ള യു ഹാവ് ദറ്റ് റൈറ്റ് എന്നുള്ളതോട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നോട്ടീസ് 15 ദിവസം മുമ്പായിട്ട് കൊടുക്കണം. സോ ഇഫ് ദ ഷെയർ ഹോൾഡറിന് വേണം, എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡറിന് വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരത് പറയണം, ലിറ്ററലി പറയണം. അവർ മിണ്ടാതിരുന്നാൽ അത് ഡിക്ലൈൻ ചെയ്തു എന്നാണ് നമുക്ക് അനുമാനിക്കാം. പിന്നെ ആ ഷെയർസ് ഏത് രീതിയിൽ വേണമെങ്കിലും നിലവിലുള്ള ഡയറക്ടേഴ്സിന് ഡിസ്പോസ് ചെയ്യും. സോ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ഷെയർ എന്ന് പറയുന്നത് ബോണസ് ഷെയർസ് ആണ്. ബോണസ് ഷെയർസ് ആർ ഇഷ്യൂഡ് ബൈ കൺവേർട്ടിംഗ് ദ റിസർവ്സ് ഓഫ് ദ കമ്പനി ഇൻ ടു ഷെയർ ക്യാപിറ്റൽ. റിസർവ്സിനെ ഷെയർ ക്യാപിറ്റലായി കൺവേർട്ട് ഇഷ്യൂ ചെയ്യുന്ന ഒരു ഷെയറാണ് ബോണസ് ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് ഒരു നിശ്ചിത പ്രപ്പോർഷനിലാണ് ഇത് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുക. സോ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ബോണസ് ഇഷ്യൂ റേഷ്യോ 3:5 ആണെങ്കിൽ അങ്ങനെ ഒരു റേഷ്യോയിലാണ് ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുക. ഇറ്റ് മീൻസ് ഫോർ എവറി 5 ഷെയർസ് ഹെൽഡ് ബൈ ദ ഷെയർ ഹോൾഡർ കമ്പനി വിൽ ഗിവ് ഹിം 3 ഷെയർസ് ആസ് ബോണസ്. 5 ഷെയറിലുള്ള ഒരാൾക്ക് 3 ഷെയർ ബോണസായിട്ട് കിട്ടും. ഈ ബോണസായിട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ അതിന് പ്രത്യേകിച്ച് പൈസ കൊടുക്കണ്ട. അപ്പോൾ ഒരു കമ്പനി ഒരു നിശ്ചിത റേഷ്യോയിൽ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യാൻ തീരുമാനിച്ചാൽ നമ്മൾക്ക് ശരിക്കുള്ള ഷെയർ എത്ര ഇക്വിറ്റി ഷെയർ ഉണ്ടോ അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ആ റേഷ്യോ പറയുന്ന രീതിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് ബോണസ് ഷെയർ കിട്ടും. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കണ്ട, ഇൻസ്റ്റഡ് കമ്പനിയുടെ റിസർവ്സ് ആണ് ഈ പേയ്മെൻറ്റിലായിട്ട് കൺവേർട്ട് ചെയ്യുക.
ദ ക്യാപിറ്റൽ റിസർവ്സ് ഓഫ് ദ കമ്പനീസ് യൂസ് ടു എഫക്ട് ദ പേയ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ബോണസ് ഇഷ്യൂവിനെ ക്യാപിറ്റലൈസേഷൻ ഇഷ്യൂ എന്ന്, സ്ക്രിബ് ഇഷ്യൂ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ കമ്പനിയുടെ ക്യാപിറ്റലൈസേഷൻ ഇൻക്രീസ് ചെയ്യാനും പെർമനൻറ്റ് ക്യാപിറ്റലിനെ കുറച്ചും കൂടി റിഫ്ലക്റ്റ് ചെയ്യുക, എന്താ പറയുക, എഫക്റ്റീവ്ലി റിയലിസ്റ്റിക് ആയിട്ട് പെർമനൻറ്റ് ക്യാപിറ്റലിനെ കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് സാധാരണ ഈ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുക. അപ്പം ഇത് എല്ലാ കമ്പനിക്കും ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ, ഒരു കമ്പനിയുടെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിൽ, ഒരു കമ്പനി തുടങ്ങുന്ന കാലത്തുണ്ടാക്കുന്ന ഡോക്യുമെൻസ് ആണ് ഈ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ ഒക്കെ. ഇത്തരം ഒരു ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യാനുള്ള ഒരു റൈറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശം ആ കമ്പനി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിൽ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ബോണസ് ഇഷ്യൂ പറ്റുള്ളൂ. കെയർ മസ്റ്റ് ബി ടേക്കൺ ദാറ്റ് അതൊരു എക്സസ് ക്യാപിറ്റല്, ഓതറൈസ്ഡ് ക്യാപിറ്റൽ കൂടി പോണ രീതിയിലൊന്നും ഷെയർ ഇഷ്യൂ വരരുത്. ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ഡിസിഷൻ ഇൻ അഡ്വാൻസ് സെബിനെ അറിയിക്കണം. അപ്പോൾ അതിനെയാണ് നമ്മൾ ബോണസ് ഷെയർസ് എന്ന് പറയുക. അപ്പം നിലവിൽ ഒരു നിശ്ചിത റേഷ്യോ ഡിസൈഡ് ചെയ്യും. ആ റേഷ്യോ 3:5 എന്ന് പറഞ്ഞാൽ 5 ഷെയറുള്ള ആൾക്ക് 3 കിട്ടും ഫ്രീ ആയിട്ട് എന്നുള്ളതാണ്. അപ്പം അത് നമുക്ക് കിട്ടുകയാണ്. നമ്മൾ വേണം റൈറ്റ് ഇഷ്യൂ പോലെ വേണോ വേണ്ടേ എന്നൊന്നും വിചാരിക്കാനോ മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനോ പൈസ കൊടുക്കുകയോ ഒന്നും വേണ്ട. വിൽ ഗെറ്റ് ഇറ്റ് ഫോർ ഫ്രീ. അത്രയും എമൗണ്ട് എന്ത് ചെയ്യുന്നവിൽ നിന്ന് ക്യാപിറ്റലിലോട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയും നമ്മൾ ഇഷ്യൂ എന്നും ഇതിനെ പറയും. പക്ഷേ ഇത് തോന്നിയ പോലെ തോന്നിയ കമ്പനീസിന് എടുക്കാൻ പറ്റില്ല. കമ്പനി ഫോം ചെയ്യുന്ന സമയത്ത് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ ഇത്തരം അവകാശങ്ങൾ ഉണ്ട് എന്ന് മെൻഷൻ ചെയ്ത കമ്പനീസിന് മാത്രമേ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് അതിന് സ്പെഷ്യൽ പെർമിഷൻ എടുക്കുകയും അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം മാത്രമേ ബോണസ് ഇഷ്യൂ